തൃശൂർ എങ്ങണ്ടിയൂരിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ നേതാവ് അറസ്റ്റിലായിരിക്കുകയാണ്. എങ്ങണ്ടൂർ സ്വദേശി ശരത്താണ് പിടിയിലായത്. ജനഡിവി വാർത്ത പുറത്തുവിട്ടതിനെ തുടർന്നാണ് സിപിഎം സംരക്ഷിക്കുന്നുവെന്ന ജനഡിവി വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, ജനഡിവി തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. സിപിഎം പ്രതികളെ സംരക്ഷിക്കുന്നത്, അതിനുശേഷമാണ് പോലീസ് അറസ്റ്റ് പോലും രേഖപ്പെടുത്തിയത്. എപ്പോഴായിരുന്നു അറസ്റ്റ്? കഴിഞ്ഞ 4 മാസമായി ഇയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സിപിഎം തുടർന്ന് കൊണ്ടുപോയിരുന്നത്. സിപിഎമ്മിന്റെ സമ്മർദ്ദത്താൽ ഇയാളെ അറസ്റ്റ് ചെയ്യാനോ ഇയാൾക്കെതിരെ യാതൊരു നടപടി എടുക്കാനോ പോലീസിനും സാധിച്ചിരുന്നില്ല. പോലീസും സിപിഎമ്മിന് അനുകൂലമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ് ഈ കഴിഞ്ഞ 4 മാസക്കാലങ്ങളിൽ സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ ഇത് സംബന്ധിച്ച് 4 മാസമായിട്ടും ഇത്തരത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പല ഭാഗത്ത് നിന്നും പോലീസിന് നേരെയും സിപിഎമ്മിന് നേരെയും ഉയർന്നു വരികയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു അറസ്റ്റിന് നിർബന്ധിതരായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏങ്ങണ്ടിയൂർ സ്വദേശിയായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ മുൻ ഏരിയ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ശരത്തിനെ, ഏങ്ങണ്ടിയൂർ സ്വദേശിയായ ശരത്തിനെ ഇന്ന് പുലർച്ചെ ഗുരുവായൂരിനടുത്തെ ചൂണ്ടൽ എന്ന സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാൾ ബന്ധു വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഇയാൾ സംസ്ഥാനം വിട്ടതായാണ് സൂചന എന്നാണ് പോലീസ് നമ്മളോട് വിശദമാക്കിയത്. എന്നാൽ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതാകട്ടെ ഗുരുവായൂരിൽ നിന്നുമാണ്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള സംരക്ഷണം പല ഭാഗങ്ങളിൽ നിന്നും ഇയാൾക്ക് ലഭിച്ചിരുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം തന്നെ അനുമാനിക്കാവുന്നത്. ഇയാളെ ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. തുടർ നടപടിക്രമങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ രീതിയിലാണ് ഇതിനെതിരെ വിമർശനങ്ങൾ പല ഭാഗത്തുനിന്ന് ഉയർന്നു വന്നത്. പോലീസ് ഒരു പോക്സോ കേസായിരുന്നിട്ട് കൂടിയും പോലീസും സിപിഎമ്മും ഇതിനെതിരെ ഒരു നടപടി പോലും സ്വീകരിക്കാത്തത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ശക്തമായിട്ടുള്ള വിമർശനം ഉയർന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ അറസ്റ്റ് നിർബന്ധിതരായിരിക്കുന്നത്. കഴിഞ്ഞ 4 മാസക്കാലം ഇയാൾക്കെതിരെ നടപടിയെടുക്കാതെയാണ് സംരക്ഷിച്ചിരുന്നത്. ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് നേരെ കൂടി ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള അതിക്രമങ്ങൾ ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഓരോ തവണയും ഇത് ഒത്തുതീർപ്പാക്കിക്കൊണ്ട് ഈ ഇയാളെ, അതായത് ഈ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരുന്നത്. ആ നിലപാടെല്ലാം ഇപ്പോൾ തിരുത്തേണ്ടി വന്നിരിക്കുന്നു. ശക്തമായിട്ടുള്ള വിമർശനവും ഈ വിഷയം പൊതുമധ്യത്തിൽ ഉയർന്നു വന്നതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ അറസ്റ്റിന് നിർബന്ധിതരായിരിക്കുന്നത്. മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.